നമോ ഭഗവതേ വാസുദേവായ. ശ്ലോക 17. സവിത്രീഭിർവാചാം ശശിമണിശിലാഭംഗരുചിഭിः വശിന്യാദ്യാഭിസ്ത്വാം സഹ ജനനീ സഞ്ചിന്തയതി യഃ സകർത്താ കാവ്യാനാം ഭവതി മഹതാം ഭംഗിരുചിഭിः വജോഭിർവാഗ്ദേവി വദനകമലാമോദമധുരൈः. സവിത്രീഭി വാചാം, വാക്കുകളുടെ ജനയിത്രികളും, ശശിമണിശിലാഭംഗരുചിഭിഹി, ചന്ദ്രോത്പലഖണ്ഡത്തിന്റെ കാതിയോടു കൂടിയവരുമായ, വശിന്യാദ്യാഭിഹി, സഹ വശിനി മുതലായവരോടുകൂടി, ത്വാം ഭവതിയെ, സഹ അവൻ, ജനനി മാതാവേ, സംചിന്തയതി ധ്യാനിക്കുന്നുവോ, യഹ യാതൊരുവൻ, സഹ അവൻ, കർത്താ കാവ്യാനാം കാവ്യങ്ങളുടെ കർത്താവായി, ഭവതി ഭവിക്കുന്നു, മഹതാം മഹാത്മാക്കളുടെ, ഭംഗി രുചിഭിഹി രചനാ വൈശിഷ്ട്യത്താൽ മനോഹരങ്ങളും, വജോഭിഹി വജസ്സുകളാൽ, വാഗ്ദേവി വദന കമലാമോദ മധുരൈഹി വാഗ്ദേവിയുടെ മുഖപങ്കജത്തിലുള്ള പരിമളത്താൽ അതിമധുരങ്ങളുമായ. അല്ലേ ജനനി, വാക്കുകളുടെയും ജനയിത്രികളും ചന്ദ്രകാന്ത മണിഖണ്ഡം പോലെ കാന്തിയുമുള്ളവരായുമായ വശിനി, കാമേശ്വരി തുടങ്ങിയ അഷ്ടവാഗ്ദേവതകളോടുകൂടിയ ഭവതിയെ യാതൊരുവൻ ധ്യാനിക്കുന്നുവോ, അവൻ സാക്ഷാൽ സരസ്വതിയുടെ മുഖപങ്കജത്തിലെ ദിവ്യ പരിമളത്താൽ മധുരതരങ്ങളും രചനാ വൈശിഷ്ട്യത്താൽ മനോഹരങ്ങളുമായ വചസ്സുകൾ കൊണ്ട് കാവ്യകർത്താവായി ഭവിക്കുന്നു. സവിത്രീഭിർവാചാം ശശിമണിശിലാഭംഗരുചിഭിः വശിന്യാദ്യാഭിസ്ത്വാം സഹ ജനനീ സഞ്ചിന്തയതി യഃ സകർത്താ കാവ്യാനാം ഭവതി മഹതാം ഭംഗിരുചിഭിः വജോഭിർവാഗ്ദേവി വദന കമലാമോദമധുരൈः. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. താങ്ക് യു.